പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി ആദ്യം മുതൽ ഇപ്പോഴെപ്പോഴും നിൽക്കും തന്നെ ആമീൻ. ദൈവാകാരങ്ങളിൽ നമ്മെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സന്ധ്യയിലും നമ്മോട് സംസാരിക്കുവാൻ പ്രാർത്ഥനാപൂർവം നമുക്ക് കാത്തിരിക്കാം. മനസ്സ് തുറന്ന് ശ്രദ്ധ വച്ച് ദൈവിക ശബ്ദം നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാം. വിശുദ്ധ കുമ്പസാരത്തിലേക്ക് ഒരു വ്യക്തി എപ്രകാരം നയിക്കപ്പെടണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചില ചിന്തകളിലൂടെയാണ് ഈ ദിവസങ്ങളിൽ നാം കടന്നു പോകുന്നത്. നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന ഒരു മനുഷ്യന്റെ ചോദ്യത്തിൽ നിന്ന് ആ വ്യക്തിക്ക് ഒരു കുറവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുറവിനെ യഹോവയായ ദൈവം ആ വ്യക്തിക്ക് കാണിച്ചു കൊടുക്കുകയും എന്നാൽ അതിനെ അംഗീകരിക്കാൻ കഴിയാതെ പോവുകയും ചെയ്യുന്ന ആ വ്യക്തിയുടെ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ധ്യാന ചിന്തകൾ കൽപ്പനകളിലേക്ക് തിരിഞ്ഞത്. 10 കൽപ്പനകളിൽ ദൈവ മനുഷ്യ ബന്ധം എന്ന ആദ്യത്തെ കൽപ്പനകളിലൂടെ നമ്മുടെ മനസ്സ് സഞ്ചരിക്കുകയായിരുന്നു. ദൈവവും ഞാനും തമ്മിലുള്ള ബന്ധത്തിൽ ഏതെല്ലാം മേഖലകളിലാണ് എനിക്ക് വിള്ളലുകൾ ഉള്ളത് എന്ന് കണ്ടെത്തുവാനായിട്ട് നാം ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് മനുഷ്യ ബന്ധം എന്ന തലങ്ങളിലേക്ക് നമ്മുടെ ധ്യാനവും ചിന്തയും തുടർന്നും സഞ്ചരിക്കുകയാണ്. വളരെ പ്രാർത്ഥനാപൂർവം മനസ്സ് തുറന്ന് നമുക്ക് ദൈവവചനത്തെ സ്വീകരിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5 2 മുതൽ 9 വരെയുള്ള ദൈവവചന ഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തി ഈ ധ്യാന ചിന്തകളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പങ്കുവച്ച ആ കൽപ്പനകൾ നമുക്ക് എങ്ങനെയാണ് പാലിക്കാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്കത് പാലിക്കാൻ സാധിക്കാതെ പോകുന്നത് എന്നുള്ളതാണ്. മനസ്സ് വച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ കഴിയും എന്ന സദൃശ്യവാക്യത്തിൽ പറയുന്നത് പോലെ ദൈവം നമ്മോട് അറിയിക്കുന്ന ഏത് കാര്യമാണെങ്കിലും മനസ്സുണ്ടായെങ്കിൽ നമുക്കത് നിർവഹിക്കുവാൻ നടത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം പങ്കുവച്ച ദൈവവചന ഭാഗത്ത് രോഗിയായിരിക്കുന്ന ഒരു മനുഷ്യനെ നാം കാണുകയാണ്. 38 തളർവാദ രോഗിയായി ബത്സൈദ കുളത്തിന്റെ കടവിൽ കിടക്കുന്ന ഈ മനുഷ്യന്റെ അടുക്കൽ വന്നിട്ട് യേശു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സുഖമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ എന്ന്. എന്ത് മണ്ടത്തരമാണ് തമ്പുരാൻ ചോദിക്കുന്നതെന്ന് ഒരു പക്ഷേ നമുക്ക് തോന്നിപ്പോ. കാരണം സുഖമാകാൻ നിനക്ക് മനസ്സുണ്ടോ എന്ന് 38 സൗഖ്യത്തിന്റെ കുളത്തിന്റെ കടവിൽ കിടക്കുന്നവനോടാണ് ചോദ്യം. ബത്സൈദ കുളത്തിന്റെ കടവിൽ ആരെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ആ വ്യക്തി സൗഖ്യം കിട്ടാൻ വേണ്ടിയിട്ട് കിടക്കുന്നതാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5 2 മുതലുള്ള ഭാഗത്ത് അത് വ്യക്തമാണ്. സൗഖ്യം കുളത്തിന്റെ കടവിൽ ഒരു വ്യക്തി കിടക്കുകയാണെങ്കിൽ കുളം കലങ്ങുന്ന സമയത്ത് ആര് കുളത്തിലിറങ്ങിയാലും ആ വ്യക്തിക്ക് സൗഖ്യം കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ 38 ഈ വ്യക്തി കുളത്തിന്റെ കടവിൽ തന്നെ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാണ്, സൗഖ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി കിടക്കുന്നത്. പക്ഷെ യേശു വന്നിട്ട് ചോദിക്കുകയാണ്, സുഖമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ? എന്താണ് ഈ ചോദ്യത്തിന്റെ അർത്ഥം? സത്യത്തിൽ ഇവന് മനസ്സില്ലെങ്കിൽ പിന്നെ ഇത്രയും വർഷമായിട്ട് ഇവിടെ കിടക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നമുക്ക് പെട്ടെന്ന് അപ്രകാരം തോന്നിപ്പോവും. പക്ഷെ യേശു ചോദിക്കുന്നു, സുഖമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ? എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? സത്യത്തിൽ അവന്റെ മനസ്സിൽ സൗഖ്യപ്പെടാനുള്ള ആഗ്രഹം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ കരുതുന്നു അവന് സുഖപ്പെടാൻ ആഗ്രഹമുണ്ട് എന്ന്. കാരണം അതുകൊണ്ടാണല്ലോ അവൻ ബത്സൈദ കുളത്തിന്റെ കടവിൽ കിടക്കുന്നത്. പക്ഷേ ഇവന്റെ ശരീരത്തിന്റെ കിടപ്പ് സൗഖ്യത്തിന്റെ കുളത്തിന്റെ അരികിലാണ് എന്നത് സത്യമാണ്. പക്ഷെ ഇവന് സൗഖ്യപ്പെടാൻ മനസ്സുകൊണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നില്ല യേശു ഇത് ചോദിക്കുന്ന സമയത്ത്. അത് ഉറപ്പാണ്. എന്താണ് അതിന്റെ കാരണം? 38 മുൻപ്
ഈ കുളത്തിന്റെ കടവിലേക്ക് ഇവൻ കടന്നു വരുമ്പോൾ ഇവനെ സുഖപ്പെടുത്താൻ ആരെങ്കിലും വരും, ഇവനെ സഹായിക്കാൻ ആരെങ്കിലും വരും എന്നൊരു തോന്നൽ ഇവന്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 38 വർഷമായിട്ട് ആരും ഇവനെ ഒന്ന് സഹായിക്കാൻ വന്നിട്ടില്ലെന്ന് ഓർക്കണം. ഒരുപക്ഷെ ഇവന്റെ അടുത്ത് സൗഖ്യത്തിനുള്ള ഊഴം തേടി കടന്ന ചിലരെങ്കിലും സൗഖ്യം പ്രാപിക്കാൻ കുളത്തിന്റെ അരികിലേക്ക് നടന്നു നീങ്ങുമ്പോൾ ഇവന്റെ മനസ്സിന് ബലം കൊടുക്കുന്ന ചില വാക്കുകൾ അവർ പറഞ്ഞിട്ടുണ്ടാകാം. മോനെ നീ വിഷമിക്കണ്ട, ഇത്രയും കാലം നിന്റെ അടുത്ത് ഞാൻ കിടന്നതല്ലേ, ഞാൻ പോയി സുഖപ്പെട്ടാൽ ഉടനെ ഞാൻ വരുന്നത് നിന്റെ അടുത്തേക്കായിരിക്കും, ഉടനെ തന്നെ ഞാൻ വിളിച്ചെഴുന്നേൽപ്പിച്ച് നിന്നെയും കുളത്തിൽ ഇറക്കാൻ സഹായിക്കും എന്ന് ആരെങ്കിലുമൊക്കെ ഇവരോട് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ സൗഖ്യം കിട്ടിയവർ കിട്ടിയവർ പിന്നീട് തങ്ങളുടെ കഴിഞ്ഞകാല അവസ്ഥകളോ കുറിച്ച് ഓർക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ പഴയ വ്യക്തിയെ തേടി പഴയ സുഹൃത്തിനെ തേടി അവരാരും പോയില്ല, എല്ലാവരും മടങ്ങിപ്പോയെന്ന് ഓർക്കണം. ഇവിടെ ഈ വ്യക്തി എന്താണ് ചെയ്തിട്ടുള്ളത്, എന്നെ സഹായിക്കാൻ ആരും വരാതിരുന്നപ്പോൾ അവൻ എന്താണ് ചെയ്യുന്നത് എന്ന് 7-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. യജമാനനെ, വെള്ളം കലമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല, ഞാൻ താനെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ ഇവന് തനിയെ ചെല്ലാനുള്ള ശക്തിയും ഇവനുണ്ട്, തനിയെ കടന്നു എന്ന് സൗഖ്യം സ്വീകരിക്കാനുള്ള കുളത്തിലിറങ്ങാനുള്ള ശക്തിയുണ്ട്. പക്ഷെ കുഴപ്പം ഇത് മാത്രമാണ്, ഞാൻ തനിയെ അവിടെ ചെല്ലുന്നതിന് മുമ്പ് ആരെങ്കിലും ഇറങ്ങുന്നു എന്നുള്ളതാണ് അവന്റെ പ്രശ്നം. അപ്പോൾ രണ്ട് പ്രശ്നങ്ങളാണ് ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവനെ ഭരിക്കുന്നത്. ഒന്നാമത് ഇവനെ ഭരിക്കുന്ന പ്രശ്നം എന്നത് എനിക്ക് ആരുമില്ല എന്നുള്ള പ്രശ്നം. രണ്ടാമത് ഇവനെ ഭരിക്കുന്ന പ്രശ്നം എന്നത് ഞാൻ ചെല്ലുന്നതിന് മുമ്പ് വേറൊരാൾ ഇറങ്ങുന്നു എന്നുള്ള പ്രശ്നം. സത്യത്തിൽ ഈ രണ്ട് പ്രശ്നങ്ങളാണ് ഇവന്റെ മനസ്സിനെ തളർവാദ രോഗിയാക്കി ഇവിടെ കിടത്തിയിരിക്കുന്നത് എന്നോർക്കണം. എന്റെ സഹോദരങ്ങളെ, തനിയെ നടന്നു പോകാൻ എന്തെങ്കിലും ഒരു സാഹചര്യം ഇവന് ഉണ്ട് എന്നിരിക്കെ എന്തുകൊണ്ട് 38 വർഷമായിട്ട് ഇവന് സൗഖ്യം കിട്ടിയില്ല? സത്യത്തിൽ ഇവന്റെ അവസ്ഥ ഇതാണ്, താനായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മോചനം നേടാൻ അവൻ ആഗ്രഹമില്ല, മറ്റൊരാളെ കുറ്റപ്പെടുത്തി ജീവിക്കാൻ മാത്രമാണ് അവന്റെ ആഗ്രഹം. നമ്മുടെ സ്വഭാവമാണ് പലപ്പോഴും ഇത്. താനായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മോചനം നേടാനുള്ള സാധ്യതകൾ അവന്റെ മുന്നിൽ ഒരുപക്ഷെ ഉണ്ട്. പക്ഷേ അവന്റെ മനസ്സ് എന്നും വെമ്പൽ കൊള്ളുന്നത് എനിക്ക് മുന്നേ ഇറങ്ങുന്നവന്റെ സൗഖ്യമാണ് അവന് കൂടുതൽ പ്രശ്നം. താൻ സൗഖ്യപ്പെട്ടില്ല എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവന്റെ പ്രശ്നം എനിക്ക് മുന്നേ ചിലർ ഇറങ്ങുന്നു എന്നും അവർ സൗഖ്യപ്പെടുന്നു എന്നുള്ളതുമാണ് ഇവന്റെ പ്രശ്നം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെയും കുഴപ്പം ഈ മേഖലകളിലാണ്. എന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ, എന്റെ ജീവിതത്തിലെ പാപത്തിന്റെ, എന്റെ ജീവിതത്തെ ദുർശീലങ്ങളുടെ അവസ്ഥയിൽ നിന്നൊരു മോചനം നേടുക എന്നുള്ളതൊന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം ഗൗരവമുള്ള വിഷയമല്ല പലപ്പോഴും. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താ, അവൻ തെറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്, അവൻ എന്നോട് തെറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം, അവന്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമായിട്ടുള്ളത് എന്ന് ഓർക്കണം. ഞാൻ ഈ കാലഘട്ടത്തിൽ പലപ്പോഴും പറയാറുണ്ട് യേശുവിന്റെ ഒരു സ്വഭാവത്തെ കുറിച്ച്. യേശുവിന്റെ സ്വഭാവം ഇങ്ങനെയാണ്, അവൻ പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിച്ചു എന്ന് പറയുന്ന ഒരു സ്വഭാവം. ഈ സ്വഭാവത്തിൽ ഇന്ന് മനുഷ്യൻ പുലർത്തുന്ന ഒരു മനോഭാവമുണ്ട്, അവൻ പാപത്തെ സ്നേഹിച്ച് പാപിയെ വെറുക്കുന്നു എന്നുള്ള ഒരു സ്വഭാവമാണ് നമ്മളൊക്കെ ഇന്ന് പുലർത്തുന്ന ഒരു സ്വഭാവം. നമ്മളോട് ആരെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വ്യക്തിയെ വെറുക്കുന്നു, എന്നിട്ടോ ആ വ്യക്തി ചെയ്യുന്ന അതേ പാപത്തെ നാം സ്നേഹിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? ഞാൻ ആ വ്യക്തിയെ വെറുക്കുന്നുണ്ടെങ്കിൽ, അവൻ എന്നെ വെറുത്തിട്ടുണ്ടെങ്കിൽ അതേ തെറ്റ് തന്നെ ഞാൻ തിരിച്ചങ്ങോട്ടും ചെയ്യുകയാണ്, ഞാൻ അതേ പാപത്തെ മനസ്സുകൊണ്ട് സ്നേഹിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ എന്താ സംഭവിക്കുക? ഞാൻ തെറ്റ് ചെയ്യുന്നു, മറ്റൊരാൾ തെറ്റ് ചെയ്യുന്നു എന്ന് ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. എന്റെ ഭർത്താവ് തെറ്റ് ചെയ്യുന്നുണ്ട്, എന്റെ ഭാര്യ തെറ്റ് ചെയ്യുന്നുണ്ട്, എന്റെ മക്കൾ തെറ്റ് ചെയ്യുന്നുണ്ട്, എന്റെ ഇൻലോസ് തെറ്റ് ചെയ്യുന്നുണ്ട്, ഇവരെല്ലാവരുടെയും ഭാഗത്തു നിന്ന് തെറ്റുകളുണ്ട്. പക്ഷെ എന്റെ ഭാഗത്തെ തെറ്റിനെ കുറവിനെ തിരിച്ചറിയാനോ അംഗീകരിക്കാനോ മനസ്സ് തുറക്കാത്ത മനുഷ്യന്റെ അവസ്ഥയാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്ന് ഓർക്കണം. എന്തായാലും യേശു ഇയാളോട് വന്നിട്ട് ചോദിക്കുകയാണ്, സുഖമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ? ഇന്ന് അവൻ ഈ അവസ്ഥയോട് പൊരുത്തപ്പെട്ട് ജീവിക്കുകയാണ്. പലപ്പോഴും ഒരു വ്യക്തിക്ക് സൗഖ്യം കിട്ടുന്നില്ല എങ്കിൽ രക്ഷപ്പെടാൻ ഒരു സാധ്യതയില്ല എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ ആ വ്യക്തി ആ അവസ്ഥയോട് അങ്ങ് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് തുടങ്ങും. ചില രോഗങ്ങളൊക്കെ വരുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആദ്യം ഒരു രോഗമാണ് എന്ന്, ഇപ്പൊ നമുക്ക് മാരകമായ ഒരു രോഗം എനിക്കുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞ് തിരിച്ചറിഞ്ഞാൽ ആദ്യം നേരിടുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് സത്യത്തിൽ എനിക്കത് ഇല്ല എന്നുള്ള ഒരു ചിന്തയായിരിക്കും. എനിക്കങ്ങനെ ഒരു അസുഖം വരുമ്പോ ഈ ഒരു ചിന്തയായിരിക്കും ആദ്യം നമ്മുടെ മനസ്സിനെ ഭരിക്കുക. രണ്ടാമതായിട്ട് നമ്മുടെ മനസ്സിനെ ഭരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ടെസ്റ്റുകളൊക്കെ നടത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉറപ്പാവും സത്യമായിട്ടും നിനക്ക് അസുഖമുണ്ട്.
അപ്പോൾ പിന്നെ എന്താ നമ്മൾ ചെയ്യുക? പിന്നെ നമ്മുടെ മനസ്സ് അതിനോട് എതിർക്കാനാണ് ശ്രമിക്കുക, ഫൈറ്റ് ചെയ്യാനാണ് ശ്രമിക്കുക, ആ അസുഖത്തോട് ഫൈറ്റ് ചെയ്യാനായിട്ട്. എന്നിട്ടും രക്ഷയില്ല എന്ന് തിരിച്ചറിയുമ്പോൾ മൂന്നാമത്തെ ഒരു അവസ്ഥയുണ്ട്. എന്താണ്? നമ്മൾ അതിനെ ആ അവസ്ഥയോട് പൊരുത്തപ്പെട്ടു പോകാനായിട്ട് ശ്രമിക്കുന്ന അനുഭവം, അതാണ് അവസാനത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ തളർവാദ രോഗി ഈ മൂന്നാമത്തെ സ്റ്റേജിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. താനായിരിക്കുന്ന അവസ്ഥയോട് ഇവൻ മനസ്സുകൊണ്ട് പൊരുത്തപ്പെടുന്നു. എങ്ങനെയാണ് ഇവന് പൊരുത്തപ്പെടാൻ കഴിയുക? പൊരുത്തപ്പെടണമെങ്കിൽ താനായിരിക്കുന്ന ആ അവസ്ഥയിൽ സന്തോഷം കണ്ടെത്താൻ കഴിയണം. ഇങ്ങനെ തളർന്നു കിടക്കുന്ന ഒരാൾക്ക് എന്ത് സന്തോഷമാണ് കണ്ടെത്താൻ കഴിയുക താനായിരിക്കുന്ന അവസ്ഥയില്? ഇവൻ ചുറ്റുപാടുകളിൽ നോക്കുമ്പോൾ ഒത്തിരി കാഴ്ചകളൊക്കെ ഉണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഈ മനുഷ്യൻ ഇങ്ങനെ കിടക്കുന്നു. രണ്ടാമതൊരു കാര്യം ശ്രദ്ധിച്ചാൽ അറിയാം, 38 വർഷമായിട്ടും ഈ കുളത്തിന്റെ കടവിൽ ഇവൻ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, സമയാസമയങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇവന് ഭക്ഷണം കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി ഭക്ഷണം കഴിച്ച് ഇവൻ ജീവിക്കുന്നുണ്ട് അവിടെ. അപ്പൊ ഇവൻ നോക്കുമ്പോൾ സംഗതി ഇത് തന്നെയാണ് മെച്ചം. തളർവാദരോഗമൊക്കെ മാറി എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞാലോ ഇതുപോലെ ആരെങ്കിലും സമയാസമയത്ത് ഭക്ഷണം കൊണ്ടു തരുമോ? അല്പം രോഗത്തിന്റെ ഈ അവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് സമയാസമയങ്ങളിൽ ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്, കെയറൊക്കെ കിട്ടുന്നുണ്ട്. അത് മനുഷ്യന്റെ ഒരു സൈക്കോളജിയാണ്. ഞാനൊക്കെ വളരെ കുഞ്ഞായിരുന്ന സമയത്ത് എനിക്ക് പനി വരാൻ വലിയ ഇഷ്ടമായിരുന്നു. പനി വരാൻ ഇഷ്ടം ഉണ്ടാകുന്നതിന്റെ കാരണം ഇതാണ്, പനി വന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ അടുത്തിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ എന്നെ കൂടുതലായിട്ട് കെയർ ചെയ്യും. ആ മാതാവിന്റെ സംരക്ഷണം കൂടുതൽ കിട്ടും എന്നുള്ളത് കൊണ്ട് പനി വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടെ കൂടെ എനിക്ക് പനി വരികയും ചെയ്യുമായിരുന്നു കുഞ്ഞായിരുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ മനസ്സ് പലപ്പോഴും ഈ ഒരു അവസ്ഥയോട്, നാം ആയിരിക്കുന്ന അവസ്ഥയോട് പൊരുത്തപ്പെട്ട് അതൊരു രോഗമാണെങ്കിലും അതൊരു തകർച്ചയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ തന്നെ ചില സന്തോഷങ്ങൾ നാം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നു. നമ്മുടെ കുടുംബജീവിതവുമായിട്ട് ബന്ധത്തിൽ കടന്നു വരുമ്പോഴും ഈ ഒരവസ്ഥ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെല്ലാം ഈ പരസ്പരമുള്ള ഒരു പൊരുത്തപ്പെടൽ ഇന്ന് നടന്നു വരികയാണ്. എന്തുകൊണ്ടാണ് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ പലരും എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, അച്ഛാ കെട്ടിപ്പോയില്ലേ, ഇനി വേറെ നിവൃത്തിയില്ലല്ലോ പൊരുത്തപ്പെടാതെ, ഈ സാഹചര്യത്തോട് പൊരുത്തപ്പെടാതെ ഇനി നിവൃത്തിയില്ലല്ലോ, പിന്നെ എന്താ അങ്ങനെയൊക്കെ ജീവിച്ചു പോവുക. ഭർത്താവിന്റെ പല സ്വഭാവങ്ങളും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഭാര്യയുടെ പല സ്വഭാവങ്ങളും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, പിന്നെ എന്തുകൊണ്ടാണ് ജീവിച്ചു പോവുക? അച്ഛൻ മക്കളെ ഓർത്ത് സമൂഹത്തില് എല്ലാവരും എന്ത് വിചാരിക്കും? ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരെ എന്തെങ്കിലും ഒരു ഡിവോഴ്സ് പോലുള്ള കാര്യങ്ങൾ നടന്നാൽ, ഒരു പൊട്ടിത്തെറി അറിഞ്ഞ് നടന്നാൽ, നാലാമതൊരാൾ വീടിന് വെളിയിലുള്ള ഒരാൾ ഈ പ്രശ്നം അറിഞ്ഞാൽ എന്നെ പറ്റി എൻ്റെ വീട്ടുകാര് മറ്റുള്ളവര് നാട്ടുകാര് ഇടവകക്കാര് പള്ളിക്കാര് അച്ഛന്മാര് എന്ത് കരുതും എന്ന് കരുതി ഈ അവസ്ഥയോട് പൊരുത്തപ്പെട്ടു പോകുന്ന എത്രയോ ജീവിതങ്ങളുണ്ട് ഈ ലോകത്ത്. എൻ്റെ സഹോദരങ്ങളെ, സത്യത്തിൽ നമ്മളുടെ അവസ്ഥ ഇതല്ലേ? ഇവിടെ ഇരിക്കുന്ന പല ആന്റിമാരുടെ മുഖത്ത് നോക്കിയാൽ തന്നെ ആ പൊരുത്തപ്പെടൽ വളരെ വ്യക്തമായി തെളിഞ്ഞു കാണാം. കുറെ കാലമായി, പിന്നെ എന്താ നിവൃത്തിയില്ല അല്ലേ? നിവൃത്തിയില്ലാത്തതുകൊണ്ട് നാം ആയിരിക്കുന്ന അവസ്ഥയിൽ സങ്കടങ്ങളുണ്ട്, ബലഹീനതകളുണ്ട്, വീഴ്ചകളുണ്ട്, അംഗീകരിക്കാൻ പറ്റാത്ത പല സ്വഭാവങ്ങളുണ്ട്. എങ്കിലും അന്ന് ജീവിച്ചു പോകുന്നു എന്ന് പറയുന്ന 100 വ്യക്തികൾ, ഈ തളർവാദ രോഗിയോട് തീർച്ചയായിട്ടും താരതമ്യം ചെയ്യാം. നമുക്ക് അങ്ങനെയുള്ള വ്യക്തികളെ, ആയിരിക്കുന്ന അവസ്ഥ കുളത്തിന്റെ കടവിൽ തളർന്നു കിടക്കുന്ന അവസ്ഥയാണെങ്കിലും ആ അവസ്ഥയുടെ ഉള്ളിൽ ഒരു സംതൃപ്തി കണ്ടെത്തിക്കൊണ്ട് ജീവിച്ചു പോകുന്ന ഈ തളർവാദ രോഗിയോടാണ് ക്രിസ്തുവിന്റെ വക ചോദ്യം, സുഖമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ? അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഈ മനുഷ്യന് മോചനം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരു മനസ്സുണ്ടാകണം. സൗഖ്യം പെടാനുള്ള ഒരു ആഗ്രഹം, ഒരു ദാഹം ഈ വ്യക്തിയുടെ മനസ്സിൽ ഉടലെടുത്താൽ മാത്രമാണ് പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് രൂപാന്തരപ്പെടാൻ ഈ മനുഷ്യന് കഴിയുകയുള്ളൂ, സൗഖ്യം പ്രാപിക്കാൻ ഈ വ്യക്തിക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് യേശു ചോദിക്കുക, സുഖമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ? ആ ചോദ്യത്തിന് ഇവൻ പറയുന്ന ഉത്തരം എന്താണെന്ന് നാം നോക്കണം. ആ ചോദ്യത്തിന് ഇവൻ കൊടുക്കുന്ന ഉത്തരം ഇതാണ്, എനിക്ക് ആരുമില്ല, എന്നെ കുളത്തിൽ ഇറക്കാൻ ആരുമില്ല. ചോദ്യം സത്യത്തിൽ എന്താണ്? സുഖമാകാൻ നിനക്ക് മനസ്സുണ്ടോ എന്നാണ്. സത്യത്തിൽ ആ ചോദ്യത്തിന് എന്തുത്തരമാണ് പറയേണ്ടത്? രണ്ടുത്തരം പറയാം. ഒന്നുകിൽ എനിക്ക് മനസ്സുണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ എനിക്ക്